ANB ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബൈക്കിൻ്റെയൊക്കെ പെയിൻറ്റ് ഫെയ്ഡായി പോകുന്നതിനെ എങ്ങനെ നമുക്കൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ബൈക്കിൽ നോക്കി അറിയാൻ പറ്റും കുറേ ഏരിയാസ് ഇങ്ങനെ സ്ക്രാച്ചസ് പോലെ വന്നിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ക്ലിയർ കോട്ട് അല്ലെങ്കിൽ പോളിഷൊക്കെ പൊളിഞ്ഞു പോയിട്ടാണ് ഇങ്ങനെ ഈ ഒരു റഫ് ഫോമിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫെയ്ഡായി പോയിട്ടുള്ള പെയിൻറ്റിനെ നമുക്ക് എങ്ങനെ പെയിൻറ്റ് ചെയ്യാതെ റീസ്റ്റോർ ചെയ്യാമെന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ നമുക്കിങ്ങനെ ഈ പെയിൻറ്റ് ഫെയ്ഡ് ആവാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെയിലത്തൊക്കെയാണ് ബൈക്ക് കൂടുതൽ ടൈം നമ്മൾ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഈ വെയിലത്തിരുന്നുകൊണ്ട് ഇതിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ് ഈ പെയിൻറ്റിൽ ഇങ്ങനെ ഫെയ്ഡിങ് ആയിട്ട് വരിക. അപ്പം ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇത് റീസ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൈറ്റ് ഔട്ട്പുട്ട് കിട്ടാനുള്ള ചാൻസസ് കുറവായിരിക്കും. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് ചെയ്യാതെ ഏതെങ്കിലും രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ പെയിൻറ്റ് നിങ്ങൾക്ക് ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ടും കാണും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. നമുക്കിതിനെ വണ്ടി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഷാമ്പു യൂസ് ചെയ്തൊന്ന് കഴുകിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിതിൻ്റെ ഓരോ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പോളിഷിൻ്റെ ഈ കോട്ടിങ്ങിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വേണം. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പം 3Mൻ്റെ 2000 ഗ്രിറ്റിൻ്റെ സാൻഡ് പേപ്പർ എടുത്തിരിക്കുന്നത്. അപ്പം ഇതേപോലെ പെയിൻറ്റിങ്ങിന് ഈ പറഞ്ഞ പോളിഷിങ്ങിനെ പൊളിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ ഒരു സ്റ്റെപ്പ് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഈ സാൻഡ് പേപ്പർ ഇട്ട് പിടിക്കുന്നത് അത് കുറഞ്ഞ സാൻഡ് പേപ്പർ ഇട്ട് പിടിക്കരുത്, 2000ൻ്റെ ഗ്രിറ്റ് തന്നെ വേണ്ടി വരും. അപ്പോൾ അതിട്ട് നമുക്കൊന്ന് വെള്ളം കൂട്ടി നമുക്കൊന്ന് റബ്ബ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ടാങ്കൊക്കെ ഒന്ന് നമ്മുടെ സാൻഡ് പേപ്പർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പോളിഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പോളിഷല്ല, നമ്മുടെ റബ്ബിംഗ് കോമ്പൗണ്ട് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ബൈക്കിന് റബ്ബ് ചെയ്യാൻ യൂസ് ചെയ്ത 3Mൻ്റെ ഒരു റബ്ബിംഗ് കോമ്പൗണ്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു ഞാൻ പുറത്ത് ഷോപ്പിൽ നിന്ന് മേടിച്ച, ഓൺലൈനിൽ എടുത്തതല്ല, ഷോപ്പിൽ നിന്ന് എടുത്താൽ എനിക്ക് ഏകദേശം ഒരു 100 റേഞ്ചിൽ ഇതിന് കോസ്റ്റ് ആയിട്ടുള്ളൂ. അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊന്ന് റബ്ബ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ റബ്ബിംഗ് കോമ്പൗണ്ട് പല സ്ഥലത്തായിട്ട് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഡ്രില്ലിൻ്റെ മെഷീൻ യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് റബ്ബ് ചെയ്തെടുക്കാം.
ഈ സൈഡ് നമ്മളിപ്പം ഒരു ലെയർ നമ്മളൊന്ന് റബ്ബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഗ്ലോസി ആയിട്ടുണ്ട്. ആദ്യത്തിൽ നിന്ന് നല്ല രീതിയിൽ തിളങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ളൊരു വ്യത്യാസം ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ റബ്ബ് ചെയ്യാത്ത സൈഡുമായിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ഈ സൈഡ് നോക്കി അറിയാൻ പറ്റും നന്നായിട്ട് റഫായിട്ടായിരിക്കുന്നത്. നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അറിയാൻ പറ്റും നല്ല മിറർ ഫിനിഷ് പോലെ വന്നിട്ടുണ്ട്. മിറർ ഫിനിഷ് അത്രയ്ക്കായിട്ടില്ല, കാരണം ഒന്ന് നല്ല രീതിയിൽ ഫെയ്ഡായിട്ടുള്ള വണ്ടിയായിരുന്നു ഇത്. അപ്പോൾ അതിൽ നമുക്ക് എന്നാലും ആദ്യത്തെ ആ ഒരു വൃത്തികേടൊക്കെ മാറി ഒരു തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം നല്ല രീതിയിൽ തിളക്കത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ ഈ റബ്ബിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ വേവെക്സ് ഓട്ടോ കെയർ എന്ന് പറഞ്ഞ ആ പോളിഷ്, ഗ്ലാസ് പോളിഷായിട്ട് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ ബോഡി പോളിഷ് വേണമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കാരണം ഓൾസോ വർക്ക് ഓൺ പെയിൻറ്റഡ് സർഫസ് എന്ന് എഴുതിയിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് നമ്മളൊരു ചെറിയൊരു കോട്ടും കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു തിളക്കമായിട്ടുണ്ട്. വണ്ടി നേരത്തെ ഇരുന്ന് നരച്ചാണ് ഇരുന്നത്, അതിൽ നിന്ന് നല്ലൊരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഈ പോളിഷ് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്തിട്ട് നന്നായിട്ട് ബോഡി പാർട്ട് ഫുള്ളൊന്ന് നമ്മൾ തുടച്ച് റബ്ബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ എക്സസ് ആയിട്ടുള്ള പോളിഷ് എല്ലാം നമ്മൾ ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് വഴി തൂത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ഗ്ലോസി ഫിനിഷ് കിട്ടും. അപ്പോൾ ഇത് ഫുള്ള് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി പോളിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഇത് റിസൾട്ട്. അപ്പോൾ നമുക്ക് നോക്കി അറിയാൻ പറ്റും നല്ല റിഫ്ലക്ഷനൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വണ്ടിയിലുണ്ടായിരുന്ന ആ ഒരു റഫ് ലുക്കും മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് പെയിൻറ്റൊക്കെ പോയ സ്ഥലങ്ങളൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലാതെ പെയിൻറ്റ് മങ്ങിയിരിക്കുന്ന എല്ലാം നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ വണ്ടിയിൽ. അതുപോലെ മഡ്ഗാർഡൊക്കെ ആണെങ്കിലും നോക്കി അറിയാൻ പറ്റും. മഡ്ഗാർഡൊക്കെ ശരിക്കും നല്ലൊരു റഫ് ഫീലായിരുന്നു കണ്ടിരുന്നത്. അതെല്ലാം മാറിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇൻഫോർമേറ്റീവ് എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് അവർ ചാനൽ ANB Days.